നിന്നോട് കാര്യം പറയണ്ട്, ഭയങ്കര ഇഷ്ടാ. ശരിക്കും ശരിക്കും അത് ഇത്ര ഇഷ്ടം വെറുതെ വെറുതെ ലാലേട്ട ഫാൻ ആണല്ലേ. ശരിക്കും ലാലേട്ട ഭയങ്കര ഇഷ്ടമാണോ? തൃശൂർ ഇരിങ്ങാലക്കുടയിൽ പൂവൻ കോഴിക്ക് വരെ രാവിലെ പോകുന്ന ഇവനാണ്. അവര് പറയുന്നത് കനകാംബരം. അപ്പൊ ഈ വളരെ മോശമായിട്ട് ഇങ്ങനെ തെറി പറയും ചീത്ത പറയുന്ന ആളുകളോട് എന്താ വിഷ്ണുവിന് പറയാനുള്ളത്? ഈ നെഗറ്റീവ് കമന്റ് കണ്ട് ഞാനൊന്നും പേടിക്കില്ല. ദിനേശ, ഹായ്, ഹലോ, വെൽക്കം ടു ഫൺ റൈഡ് വിത്ത് ചിക്കു. ഇന്ന് എൻ്റെ കൂടെ ജോയിൻ ചെയ്യുന്നത് ഒരു ഇൻസ്റ്റഗ്രാം ഇൻഫ്ലുവൻസറാണ്, യൂട്യൂബറാണ്. നിങ്ങളെല്ലാവരും ഈ വ്യക്തിയെക്കുറിച്ച് അറിയാൻ വേണ്ടി ക്യൂരിയസ് ആണെന്ന് എനിക്കറിയാം. അപ്പം കയ്യോടെ ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട് വിഷ്ണുരാം. വെൽക്കം ടു ദ ഷോ. നമസ്കാരം. എന്തെങ്കിലും വിശേഷം? നല്ല വിശേഷം, അടിപൊളിയായിട്ട് പോകുന്നു. നല്ല അടിപൊളി ഔട്ട്ഫിറ്റ് ആണോ വന്ന വാർത്ത നോക്കി, പളവളാ തിളങ്ങുന്ന ഔട്ട്ഫിറ്റ് ഒക്കെ. ഇത് ഷർട്ട് ഇട്ടപ്പോൾ നമ്മൾ ടാറ്റോ ഒന്നും കാണുന്നില്ല, എല്ലാം ഒളിപ്പിച്ച് വെച്ചു. ഇപ്പോ ഇൻസ്റ്റഗ്രാമില് യൂട്യൂബില് താരായിക്കൊണ്ടേ ഇരിക്കുകയാണ്. വീഡിയോസ് ഒക്കെ നമ്മൾ ഇൻസ്റ്റഗ്രാം തുറക്കുമ്പോ അവിടെ ഇവിടെ ആയിട്ടൊക്കെ വീഡിയോസ് കാണും. എപ്പോഴെങ്കിലും പ്രതീക്ഷിച്ചിട്ടുണ്ടോ ഈ വീഡിയോസ് ഒക്കെ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് ആളുകൾ ഇങ്ങനെ സ്വീകരിക്കുന്നൊക്കെ ചിന്തിച്ചിട്ടുണ്ടോ? ആരാണ് ഈ വീഡിയോസ് ഇടാം, അല്ലെങ്കിൽ എപ്പോഴാണ് വീഡിയോസ് ഇട്ട് തുടങ്ങാന്നൊക്കെ ആലോചന പ്ലാനിംഗ് ഒക്കെ വന്നത്? ടിക്ടോക്ക് ഉള്ളപ്പോ പതുക്കെ പതുക്കെ ഇടും, അതിൽ കുറച്ച് പിന്നെ പോയി, പിന്നെ വെറുതെ വീണ്ടും വെറുതെ ഇരുന്നപ്പോ തുടങ്ങിയതാണ്. പിന്നെ അവിടുന്ന് പതുക്കെ പതുക്കെ അത് ഇമിറ്റേറ്റ് ചെയ്തതാണോ? വെറുതെ അവിടെ ആളുടെ പ്രതിമ വീട്ട് അങ്ങനെ ചെയ്തതാണ്. ഈ ഇൻഫ്ലുവൻസർ ആയി കഴിഞ്ഞല്ലോ ഇപ്പം, ആളുകളൊക്കെ തിരിച്ചറിഞ്ഞ് തുടങ്ങി. അതിന് മുൻപുള്ള വിഷ്ണു അതിനു ശേഷമുള്ള വിഷ്ണു ഉണ്ടല്ലോ, എന്തൊക്കെ മാറ്റങ്ങൾ വന്നു? എല്ലായിടത്തും ചെറിയൊരു ചിരിയുണ്ട് മനസ്സിലാക്കാലോ, എവിടെ പോയാലും സെൽഫി ഒക്കെ എടുക്കാൻ വരും. നമ്മള് നടന്നു പോകുമ്പോ ആരെങ്കിലും വീഡിയോ ഷൂട്ട് ചെയ്യും, വന്ന് മിണ്ടാറുണ്ടോ എല്ലാരും? ചിലരും കളിയാക്കിട്ട് പോവോ? മനസ്സിലാവൂലോ, ഒരു ഇൻസൾട്ട് ഇതാക്കി ചിരി പോലെ. ഇതിന് തിരിച്ചൊന്നും പറയാറില്ല? നമ്മള് വർത്താനം പറയാറില്ലല്ലോ. നമ്മള് വീഡിയോയിലൊക്കെ കാണുമ്പോ ആള് ഭയങ്കരമായിട്ട് സംസാരിക്കും, ഇങ്ങനെ ഭയങ്കര ഇങ്ങനെ നിക്കുന്ന വിചാരിക്കാം. പക്ഷെ നേരിട്ട് കാണുമ്പോ അയ്യോ ഇത്രയും പാവാണ് ഭയങ്കര ലൈറ്റായിട്ടൊക്കെ സംസാരിക്കണേ, ഇങ്ങനെ തന്നെയാണോ? അത് ശരിയാ, ഈ പാവത്തിനാണ് നിങ്ങൾ തെറി പറയണേ. ഈ നെഗറ്റീവ് കമന്റ്സിന്റെ ഒരു പടം ഉണ്ടല്ലോ, ഓഫ് കോഴ്സ് നമുക്കറിയാം. ഇഷ്ടംപോലെ ഇതൊക്കെ കാണുമ്പോഴേ നമ്മളിപ്പോ ഒരു വീഡിയോ അത്രയും ആഗ്രഹം കൊണ്ട് ഒരു വീഡിയോ ചെയ്ത് ഇടാം, അപ്പൊ ഇത്രയും നെഗറ്റീവ് വരാനുള്ള ഒരു കാരണം എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? പക്ഷെ ഞാൻ കമന്റ് ഇങ്ങനെ വായിച്ചു നോക്കാറില്ല, ആരെങ്കിലും പറയുന്നത് ഇത്ര കമന്റ് കിട്ടാന്ന് പറയുമ്പോ മാത്രമേ അറിയുള്ളൂ. ഞാൻ നോക്കാറില്ല, അവരുടെ കമന്റ് നോക്കുള്ള പണി. അതെ, അല്ല വേറെ പണിയില്ല ഞങ്ങൾക്ക്. ഈ നെഗറ്റീവ് കമന്റ്സ് എപ്പോഴെങ്കിലും ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടാവുമല്ലോ. ഓക്കെ, അപ്പൊ വിഷമം തോന്നാറുണ്ടോ? വിഷമം നമ്മള് എന്തിട്ട് പറയാ, അവരുടെ തോണ്ടി ഇടുന്ന അവരുടെ കൂടി ഇടുന്നു. എന്താ വിഷ്ണു ചെയ്യുന്നത്? വിഷ്ണുവിനെ കുറിച്ച് നമുക്ക്, നമ്മളൊരു ഇൻഫ്ലുവൻസർ ആണ് വീഡിയോ ചെയ്യുന്നത് അല്ലാതെ വിഷ്ണുവിനെ കുറിച്ച് നമുക്ക് ഒന്നും അറിയില്ല. ആരാണ്, എന്താണ്, എവിടെയാണ്, വിഷ്ണുവിനെ കുറിച്ച് പറയും. ഇത് ഈ വീഡിയോ ചെയ്യുന്ന പരിപാടി അല്ലാതെ വിഷ്ണു എന്താ ചെയ്യണേ? എന്തെങ്കിലും ജോലി ചെയ്യുന്നുണ്ടോ? ഞാൻ കണ്ടു ചെണ്ട കൊട്ടുന്ന ടീമായിട്ട്. അതെന്താ? അത് ഇടയ്ക്ക് അത് ചെറിയൊരു ഷോർട്ട് ഇതാ സോങ്ങിന്റെ,
വധിനെ വിളിച്ച് പോയിന്റായിരുന്നു അറിയാൻ ചേട്ടനോ പറഞ്ഞേ വധിനെ സൈഡ് പോയിന്റായിരുന്നു പറഞ്ഞേ ഇപ്പൊ റിലീസാവാറായി റിലീസാവാറായി ആക്ടിങ് നല്ലൊരു ആഗ്രഹമുള്ള ഒരാളാണ് അല്ലേ. ഓക്കെ, അതുകൊണ്ടാണ് ഈ വീഡിയോസ് ഒക്കെ ഇടുന്നത്. ഓക്കെ, ഏതെങ്കിലും മീൻസ് ആരെങ്കിലും സിനിമയിലേക്കോ ഷോർട്ട് ഫിലിമിലേക്കോ ഒക്കെ വിളിച്ചിട്ടുണ്ടോ? ഇപ്പോ അന്ന് വിളിച്ചില്ലേ, ഫോണിൽ വിളിച്ച ഒരു ചേട്ടനെ കണ്ടു. അപ്പൊ ആള് തിരിച്ചോണ്ട് ചോദിച്ചു ഇങ്ങനെ ചെയ്യാൻ പറ്റും ഷോർട്ട് മൂവി പോലെ ചെയ്യണം ചെയ്യാൻ പറ്റും ചോദിച്ചിട്ടുണ്ട്. ആ ഐശ്വര്യം അങ്ങനെ ചാൻസ് ചോദിക്കാറുണ്ടോ? മീൻസ് ഇപ്പം ഇൻഫ്ലുവൻസർ ആണല്ലോ, അപ്പം ഡയറക്ടേഴ്സിനോടോ ആക്ടേഴ്സിനോടോ ഒക്കെ അങ്ങോട്ട് കോണ്ടാക്ട് ചെയ്യും? നമുക്കറിയാം മേക്കപ്പ് മാൻ ഉണ്ട്, ആള് ഇടയ്ക്ക് ഇങ്ങനെ വിളിക്കാന്ന് പറഞ്ഞു, പക്ഷെ കിട്ടിയില്ല പറഞ്ഞു, എനിക്ക് വിളിച്ചിട്ട് കിട്ടിയില്ല, വീണ്ടും വിളിക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. ആണെങ്കിൽ വൈകും ചോദിക്കാറുണ്ടോ എന്തെങ്കിലും ചാൻസ് തരോ? പോയി അങ്ങനെ ചോദിക്കാറില്ല, നമുക്ക് അറിയുന്ന പരിചയമുള്ള അത്രയ്ക്ക് തന്നെ ചോദിക്കാറുണ്ട്. പരിചയമുള്ള ആൾക്കാരെ നമ്മുടെ പിന്നെ വീടിന്റെ അവിടെ ചേട്ടുണ്ട്, ഈ വീഡിയോസ് ഒക്കെ ഇട്ട് തുടങ്ങുമ്പോഴേ വീട്ടിൽ നമുക്കൊരു സപ്പോർട്ട് വേണല്ലോ. അപ്പൊ വീട്ടുകാരുടെ ഒക്കെ സപ്പോർട്ട്, വീട്ടിലായിരുന്നോ ബന്ധുക്കള് പറയുമ്പോ എനിക്കത് ഏറ്റവും കൂടുതൽ ശ്രദ്ധ നേടിയത് മുടി. ആൻഡ് ഇവിടെ സ്റ്റെഡ് അടിക്കുക, ചെവിയത്തത് അടിപൊളി. ഇതെനിക്ക് കാണുമ്പോഴേ നമ്മുടെ മറ്റ് കൺട്രീസിലേക്കുള്ള ആളുകൾ ചെയ്യും ഈ ചുണ്ടില് മൂക്കില് ചെവിയിലൊക്കെ ചെയ്തിട്ട്, അത് ഇൻസ്പയർ ആയിട്ടാണ് ചെയ്തതാണോ തോന്നി? ഇതെങ്ങനെയാ കുത്തിയത്? അത് ചെറിയൊരു കമ്മലിട്ടിട്ട് പിന്നെ അങ്ങനെ അങ്ങനെ കേറ്റി കേറ്റിട്ട് വലിയ സൈസ് ഉള്ളിൽ സൈസ് ആക്കി വലിച്ചിട്ടു. വേദനിക്കില്ലേ? ഇവിടെയൊക്കെ എപ്പോഴും ഇപ്പൊ പൊതുവേ നമ്മളിങ്ങനെ ചെയ്യുമ്പോഴേ അഫ്കോഴ്സ് ആളുകൾ കളിയാക്കും, വീട്ടുകാരും ഇവിടെ സമ്മതിക്കില്ല, എന്തുവാടാ ഇത് എന്ന് പറയല്ലോ. അപ്പൊ ഇത്രയും കളിയാക്കലൊക്കെ ഇത് കുത്തിയ സമയത്ത് ഉണ്ടായിരുന്നില്ലേ? പിന്നെ അത് ശ്രദ്ധിക്കാതെ ഇവിടെ അല്ലാതെ വേറെ അടിച്ചിട്ടുണ്ടോ? കാതിലും എവിടെയെങ്കിലും അടിക്കാൻ പ്ലാൻ ഉണ്ടോ? അതെന്താ ഊരിയത്? എന്താ അടിച്ചത്? ഇത് രണ്ടടിച്ച പിന്നെ ഇതൊന്നുമില്ല, ഊരി കളഞ്ഞു. ആ ടാറ്റു ഉണ്ട്, എത്ര ടാറ്റു അടിച്ചിട്ടുണ്ട്? പിന്നെ കട്ടൻ ലാലേട്ടൻ ഫാൻ ആണല്ലേ? ശരിക്കും ലാലേട്ടൻ ഭയങ്കര ഇഷ്ടമാണോ? പവറാണ്. എന്താ ഇത്ര ലാലേട്ടൻ ഇഷ്ടപ്പെടാനുള്ള കാരണം? എന്താ ചെറുപ്പം ഇഷ്ടപ്പെട്ട സിനിമ ഏതാ ലാലേട്ടന്റെ? സ്പട്ടികം കണ്ടിട്ടുണ്ടോ ലാലേട്ടനെ? പിന്നെ ഒരു മൂന്ന് പ്രാവശ്യം കണ്ടിട്ട് ഇരിഞ്ഞാലോ ഫാൻസി കൊണ്ടുപോയതാ പറഞ്ഞ അങ്ങനെ ചേട്ടന്മാരടുത്ത് പറഞ്ഞു കൊണ്ടുപോയതാ. ആദ്യമൊക്കെ പറയുന്ന ആള് മൂന്ന് ഫോട്ടോ ഞാൻ കണ്ടു, മൂന്ന് വർഷം മൂന്ന് ലുക്കും. എപ്പോഴെങ്കിലും ലാലേട്ടനോട് പറഞ്ഞിട്ടുണ്ടോ എനിക്ക് ഇത്ര ഭയങ്കര ഇഷ്ടമാണ് എന്നൊക്കെ? ഇല്ല, അന്ന് കണ്ട് ഫോട്ടോ കഴിഞ്ഞ താഴെന്തോ ഒരു സംസാരിച്ചെന്തോ ചെറുപ്പത്തില്. പിന്നെ ടാറ്റോ അടിച്ച് കണ്ടായിരുന്നോ? ഇല്ല, പോയില്ല, കാണിക്കാൻ പറ്റിയിട്ടില്ല. ഒന്ന് കാണിച്ചു തരാം. ആ നമ്മുടെ പുലിമുരുകൻ ആ ഒരു സമയത്ത് അടിച്ചതാണ്. മീൻസ് നമുക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരാളെയാണല്ലോ നമ്മുടെ ബോഡിയിൽ നമ്മൾ ടാറ്റോ ചെയ്യാം. ഇത്രയധികം നമുക്ക് അത്രയും ഇഷ്ടപ്പെടാനുള്ള ഒരു റീസൺ എന്താ ലാലേട്ടനെ? സിനിമയിൽ കാണുന്നത് ലാലേട്ടനെ കാണുന്ന എപ്പോഴും, അത് അവിടെ ഡയലോഗ് ഉണ്ടാവും, ചണ്ടു ഡയലോഗ് കൊണ്ട് ഭയങ്കര ഇഷ്ടമാണ്. ലാലേട്ടൻ മാസ് ഡയലോഗ് പറഞ്ഞേ അടിപൊളി. അതാണ് മെയിൻ. പലപ്പോഴും പറഞ്ഞിട്ടുണ്ടോ ഈ ഡയലോഗ് കൂട്ടുകാർക്കിടയിലൊക്കെ? അതുണ്ട്, ഇടയ്ക്കുണ്ട്. ഈ ആക്ടിങ് ഭയങ്കര ഇഷ്ടമാണല്ലോ. ലാലേട്ടന്റെ കൂടെ ലാലേട്ട വിളിക്കാണ് ഒരു സിനിമയില്, മോനെ നിനക്കൊരു അവസരം ഉണ്ട്, എന്തായിരിക്കും റിയാക്ഷൻ? സ്റ്റക്കായി നിൽക്കൂ.
ഈ മുടി വളർത്തുമ്പോഴേ പൊതുവേ നമ്മൾ മുടി വളർത്ത ആമ്പിള്ളേരെ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ പറയും അവൻ കഞ്ചാവാണ് പല പേരുകളും പറയും, അങ്ങനെയുള്ളൊക്കെ കേട്ടിട്ടുണ്ടോ? ഇഷ്ടംപോലെ കേട്ടിട്ടുണ്ട്, വീടിന്റെ അടുത്ത് തന്നെ കുറെ കേട്ടിട്ടുണ്ട്. എന്നാലും വിഷമാവില്ലേ ഇങ്ങനെ പറയുന്ന സമയത്ത്? ഞാൻ അവര് ശ്രദ്ധിക്കാറില്ലേ, എനിക്ക് ഇങ്ങനെ അവരെന്റെ മുന്നിൽ വെച്ച് പറയില്ല, പക്ഷെ വേറെ ആൾക്കാരോട് ഇങ്ങനെ സ്വകാര്യത്തിൽ പറയും. ഞാനേ വീഡിയോ കൊറേ കമന്റ്സ് ഉണ്ട്, ഞാൻ അതിന് 3 കമന്റ്സ് പിക്ക് ചെയ്തിട്ടുണ്ട്. അതിൽ റിയാക്ഷൻ വേണം, നന്നായിട്ട് പറയണം കേട്ടോ. അതിന് കോൺഫിഡൻസ് ആണ് മോനെ ഇവന്റെ മെയിൻ, ഭയങ്കര കോൺഫിഡന്റ് ആണ്. ഇത്രയും നെഗറ്റീവ് കമന്റ്സ് വരുമ്പോഴേ വീണ്ടും വീണ്ടും വീഡിയോ നമ്മൾ ചെയ്യണല്ലോ, അതിന് ചിലരൊക്കെ കോൺഫിഡന്റ് ഇല്ലെങ്കിൽ നമ്മൾ ഇട്ടിട്ട് പോകും, എന്നെ കൊണ്ട് പറ്റില്ല, അയ്യോ കമന്റ്സ് ഒക്കെ നെഗറ്റീവാന്ന് പറയും. പക്ഷെ അങ്ങനെ ഒന്നും ചെയ്യാതെ വീണ്ടും വീണ്ടും വീഡിയോസ് ഇല്ല, ആ ഒരു കോൺഫിഡന്റിന് പിന്നിൽ എന്താണ് രഹസ്യം? അന്ന് പിന്നെ ഞാൻ വീഡിയോ ചെയ്യാം, അവർ കാണട്ടെ. ആ ഒരു കമന്റ് ഉണ്ട്, തൃശ്ശൂർ ഇരിങ്ങാലക്കുടയിൽ പൂവൻ കോഴിക്ക് പകരം രാവിലെ കൂന്ന ഇവനാണ്. അത് എനിക്ക് രാവിലെ തന്നെ വീഡിയോ എടുത്തോണ്ടായിരിക്കും. ശ്രദ്ധിക്കാറില്ല. ഓക്കെ, അടുത്തത്, ആ പാവത്തിന്റെ ഉള്ളിൽ എത്ര സങ്കടം ഉണ്ടെന്ന് അവന് മാത്രം അറിയാം. ലേറ്റസ്റ്റ് ആയിട്ട് വന്നൊരു കമന്റാ, അതെനിക്ക് തോന്നുന്നു ഇന്റർവ്യൂ കണ്ടിട്ട് വന്ന് താഴെ വന്ന കമന്റാ. ഈ മനസ്സ് അത്ര വിഷമം ഉണ്ടായിട്ടത് പുറത്താണ്, ഉള്ളില് വിഷമുണ്ടോ? വിഷമായിട്ട് അങ്ങനെ ഈ വീഡിയോ ഒക്കെ ചെയ്ത് ഫാൻസ് ഉണ്ടല്ലോ, നമുക്ക് ഈ നെഗറ്റീവ് കമന്റ് ഇടുന്നവരെ മാറ്റി നിർത്തി നമുക്കൊരു ഫാൻസ് ഉണ്ടല്ലോ, ഈ അവര് നേരിട്ട് കാണുമ്പോ ഇപ്പൊ നെഗറ്റീവ് അല്ലാണ്ട് ഒരുപാട് പേരൊന്ന് സംസാരിക്കാറുണ്ട്, എങ്ങനെയാ ഫാൻസിനെ മീറ്റ് ചെയ്യുമ്പോ എങ്ങനെയാ? ഒരു ഭയങ്കര സന്തോഷമാണ്, പുറത്തുള്ള നാട്ടുകാര് തൃശ്ശൂർ അല്ലാണ്ട് പുറത്ത് പാലക്കാട് വിളിച്ച് അപ്പൊ തന്നെ അവനെ കണ്ടുവരുന്നുണ്ട് വിളിച്ച് പറഞ്ഞേക്കാറുണ്ട്. ഇപ്പൊ ഒരുപാട് പേര് ആദ്യമൊക്കെ കളിയാക്കിയ ആളുകള് ഇപ്പം വിഷ്ണു മനസ്സിലാക്കിയിട്ട് അയ്യോ ഇത്ര പാവാണോ, അവനെ വെറുത്ത് വെറുത്ത് അവസാനം ഞാൻ ഇഷ്ടപ്പെടുവാണ് എന്ന് പറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. അതിന് എങ്ങനെ കാണുന്നു? അല്ല അവർക്ക് അപ്പൊ ഇഷ്ടമായി, ഇഷ്ടപ്പെട്ട സന്തോഷം, സന്തോഷാണ്. ഞങ്ങളെ കുറിച്ച് എന്തെങ്കിലും പറയുന്നു അല്ല, അവരോട് നമുക്ക് എല്ലാരും ഇഷ്ടപ്പെടുന്നവരും ഇഷ്ടപ്പെട്ടേ, ഇഷ്ടപ്പെടാത്തവരില്ല, അത് കുഴപ്പമില്ലേ, എനിക്ക് സങ്കടമൊന്നുമില്ലേ, സന്തോഷമുള്ളോ. ആരെ വീഡിയോ എടുക്കാനൊക്കെ ആരാ കൂടെ ഉണ്ടാവാ? കൂട്ടുകാരന്മാരാ, കുറെ കൂട്ടുകാരന്മാരുണ്ട്, അവിടുന്ന് ഇവിടുന്ന് രണ്ടു മൂന്ന് നാലഞ്ച് കൂട്ടുകാരൻ വീഡിയോ എടുത്തരുന്നത്, അവരെടുത്തരും. കൂട്ടുകാരാണ് ഭയങ്കര ഇഷ്ടമാണ്, അവരുടെ കൂടെയാണ് ഫുൾ ടൈം. അവരുടെ ഈ ഫ്രണ്ട്സ് എന്ന് ഓർക്കുമ്പോ ആദ്യം എന്താണ് മനസ്സിൽ വരുന്നത്? അവരെ കുറിച്ച് പറയാൻ പറയുകയാണെങ്കിൽ അവരിനി നമുക്ക് കൂട്ടുകൂടാനും എന്തിനായാലും ബന്ധുകാരം അങ്ങനത്തെ ഒന്നല്ല, കൂട്ടുകാരന്മാരെങ്കിൽ നമ്മുടെ എല്ലാരും എല്ലാ കാര്യത്തിനും അവരുണ്ടാവും. പണ്ടോട്ട് അങ്ങനെ അങ്ങനെ തന്നെയാണ്. അവരിങ്ങനെ പറയാറുണ്ടോ നീ ചെയ്യണം, എന്തായാലും വീഡിയോ ചെയ്യണമെന്നൊക്കെ ഭയങ്കര സപ്പോർട്ടാണോ? എങ്ങനെയാ? അവര് ചെയ്യാറുണ്ട്, അവരെന്നെ പറയും വീഡിയോ ചെയ്യണം, അവരെന്നെ പുട്ടി തരും ചെയ്തോളം പറഞ്ഞിട്ട്. അങ്ങനെ 2023 വിഷ്ണു സംബന്ധിച്ചിടത്തോളം അടിപൊളിയായിരുന്നു, ആൻഡ് 2024 വരുന്ന സമയത്ത് എന്തൊക്കെ പുതിയ പ്ലാനിങ് ആണ് നടത്തിട്ടുള്ളത്? അങ്ങനെയാണ് ചോദിക്കട്ടെ, 2023 പഠിച്ചൊരു പാഠെന്താ വിഷ്ണു? പഠിച്ചൊരു പാഠം കുറെ തെരുവിളി കേട്ടിട്ടുണ്ട്, ഏറ്റവും കൂടിയ പഠിച്ച കാര്യം. ഈ ആളുകള് തെരുവിളിക്കുമ്പോ എന്ത് പഠിച്ചു? അല്ല വീണ്ടും വീണ്ടും വീഡിയോ ചെയ്യാനുള്ള ഒരു ഇത്. അത് പഠിച്ചു, അങ്ങനെ നിങ്ങൾ ചോദിക്കണ്ട, ഞാൻ ഇനിയും വീഡിയോ ചെയ്യുന്നു. ഈ ഇൻഫ്ലുവൻസർ ആവുമ്പോഴേ ഇടക്കൊക്കെ നമ്മള് മടി പിടിച്ചു പോകില്ല, അല്ലെങ്കിൽ നമ്മളെ കൊണ്ട് പറ്റാത്ത സിറ്റുവേഷൻ ആയി ഞാൻ ഇനി ചെയ്യുന്നില്ല, അങ്ങനെയുള്ള ഒരു സിറ്റുവേഷൻ ഉണ്ടായിട്ടുണ്ടോ? ഞാൻ എന്തെങ്കിലുമൊക്കെ എന്തായാലും ചെയ്തിടൂ, എങ്ങനെയും എടുത്ത് ഇങ്ങനെ ചെറുതായിട്ട് എടുത്ത് വെക്കും, ദിവസം ചെയ്യാനുള്ളതില് എടുത്ത് വരും, എന്തായാലും മടുക്കില്ല നമുക്ക്. മടുക്കില്ല. ഒരുപാട് ഗേൾ ഫാൻസ് ഉണ്ടെന്ന് എനിക്കറിയാം, മെസ്സേജ് അയക്കാറുണ്ടോ? പ്രപ്പോസൽസ് ഒക്കെ ചെറുതായിട്ടോ? കുറച്ച് ഫാൻസ് ഇല്ലേ, ഗേൾ ഫാൻസ് പ്രപ്പോസൽസ് ഒക്കെ വരാറുണ്ടോ? എന്താ മെസ്സേജ് ഒക്കെ അയക്കാവര്?
അതേ ഇനി ഒരു പ്രാവശ്യം ഇങ്ങനെ ഇന്റർവ്യൂല് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഓ, അത് കുറച്ചു മുമ്പല്ലേ? അതിനു മുമ്പ് അഫ്കോഴ്സ് അറിയില്ലല്ലോ, പുറത്തൊന്നും പറഞ്ഞിട്ടില്ലല്ലോ, എനിക്കൊരു ഗേൾ ഫ്രണ്ട് ഉള്ള കാര്യം പറഞ്ഞില്ലല്ലോ. പക്ഷെ അതറിയാതെ പാവം പെമ്പിളത് എല്ലാവർക്കും വിഷമമായി കാണും. പ്രപ്പോസൽസ് വന്നിട്ടുണ്ടെന്നല്ലേ പറഞ്ഞേ, മറക്കാനാത്ത ഒരു പ്രപ്പോസൽ എന്താ? ഇൻസ്റ്റഗ്രാമിലൊക്കെ വന്ന മെസ്സേജ് നേരിട്ടാണോ അതോ മെസ്സേജിലൂടെയാണോ? പെട്ടെന്ന് എടുത്തിട്ട് എന്തോ അറിയ തിരിച്ച് അതെന്താ ഒന്നും പറയാതെ പോവോ? പറഞ്ഞില്ലേട്ടു വിട്ടു. ഓക്കെ, ഏറ്റവും കൂടുതൽ ഗേൾ ഫാൻസ് ആണോ ബോയ് ഫാൻസ് ആണോ കൂടുതൽ? ഓക്കെ, നമ്മുടെ റിലേറ്റീവ്സും നാട്ടിലെങ്ങനെയാ ആളുകളുടെ ഒക്കെ? ഒരു ഇപ്പൊ ആളുകൾ തിരിച്ചറിഞ്ഞു തുടങ്ങി, വീഡിയോസ് ആയി, ആള് പ്രമുഖരായി തുടങ്ങിയല്ലോ. ആളുകളുടെ നാട്ടിലുള്ള ആളുകളുടെ ഒക്കെ ഒരു വീടിന്റെ അവിടുത്തെ ഗതികൾക്ക് കുഴപ്പമില്ലേ? അറിയുന്ന വീടിന്റെ അടുത്ത് നോക്കാറില്ലേ, ശ്രദ്ധിക്കാറില്ലേ, അവരങ്ങോട്ട് ഞാനും മിണ്ടാറില്ലേ, അവരും മിണ്ടാറില്ലേ. ഓക്കെ, ഇപ്പം ഒരുപാട് നെഗറ്റീവ് കമന്റ്സ് വരുന്നുണ്ട് എന്നല്ലേ പറഞ്ഞത്? അപ്പൊ ഈ വളരെ മോശമായിട്ട് ഇങ്ങനെ തെറി പറയും, ചീത്ത പറയുന്ന ആളുകളോട് എന്താ വിഷ്ണുവിന് പറയാനുള്ളത്? പക്ഷെ ഒറ്റൊരു ട്രോളോ വിഷമമുള്ളോ, ഇന്നലെ ഒരു ചെക്ക ട്രോൾ ഇറക്കിണ്ടിരുന്നു ആനട പോലെ കാണിച്ചിട്ട്. അത് ജാന കൊടുത്ത് പവർ ആയിട്ട് ഭയങ്കര ഇഷ്ടമുള്ള സംഭവം. അത് കളിയക്കല് പോലെ ചെയ്തിടാവും, ചെറിയ വിഷമായി. പലപ്പോഴും ഈ നെഗറ്റീവ് കമന്റ്സ് വരുമ്പോഴേ, ഇപ്പൊ നമ്മള് ചെയ്യുന്ന ഒരു വീഡിയോ, അപ്പൊ അതിന് നമുക്കിപ്പം പലപ്പോഴും കോളനി അല്ലെങ്കിൽ വീട്ടിലുള്ള ആളുകളെ ഒക്കെ പറഞ്ഞിട്ട് കമന്റ്സ് വരാറുണ്ട്. അപ്പൊ വിഷമം തോന്നാറുണ്ടോ? അതുണ്ട്, വീട്ടിലറിയുമ്പോ വിഷമമുണ്ട്. അത് കൊറേ പേര് എനിക്ക് മെസ്സേജ് ഉണ്ടായിരുന്നു കേട്ടോ, കൊറേ പേരായിരിക്കും തിരിച്ചു പറയുന്നത്, വീട്ടില് പറയുന്നുണ്ട്, വീട്ടില് പറയുന്നു, കൊറേ പേരായിക്കാറുണ്ട്. പിന്നെ എങ്ങനെയാ, അവര് ഇനി പറഞ്ഞിട്ട് ഒരാളോട് പറഞ്ഞാ 100 പേര് വന്ന് കമന്റ് ഇടും, പിന്നെ വീണ്ടും വീണ്ടും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന അവരെ. അതൊന്നും പറയാതെ ഈസി ആയിട്ട് അതിനൊന്നും തല കൊടുക്കണ്ട അങ്ങനെ വിചാരിച്ചിട്ടാണോ? ഏറ്റവും വേദന തോന്നിയ ഒരു, വേദനിപ്പിച്ച ഒരു കമന്റ് അങ്ങനെ ഉണ്ടോ? അത് ഇതിനെയാ വീട്ടിലെ പറയണത്, അത് മാത്രമല്ല വേറെ ഒന്നുമില്ല. വേറെ ഒന്നുമില്ല, എന്തൊക്കെ പറഞ്ഞാലും ഞങ്ങൾ ഇനിയും വീഡിയോ ചെയ്യും, അതത്രേ. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും പവർ വരട്ടേത്. അപ്പൊ ആക്ടിങ് ഭയങ്കര ഇഷ്ടമാണല്ലോ. അപ്പൊ ഞാനൊരു ടാസ്ക് തരാൻ വേണ്ടി പോവാണ്. അപ്പൊ ഞാൻ ഒരു ഡയലോഗ് പറയും, അത് ആദ്യത്തെ ഒരു സെൻഡി ഡയലോഗാണ്. അപ്പൊ ആ ഡയലോഗ് പറഞ്ഞ് അഭിനയിച്ച് കാണിക്കണം. ഓക്കെ അല്ലേ? അപ്പൊ ഡയലോഗ് ഇതാണ്, ഇപ്പോൾ ജീവിക്കാൻ ഒരു കൊതി തോന്നുന്നു, അതുകൊണ്ട് ചോദിക്കുക, എന്നെ കൊല്ലാതിരിക്കാൻ പറ്റുമോ? പറ്റില്ലല്ലേ, നരേട്ടന്റെ ആള്, നരേട്ട സിന്ധി ചിത്രം. യെസ്, അറിയാവോ? അതുകൊണ്ട് ചോദിക്ക, അതുകൊണ്ട് ചോദിക്ക, എന്നെ കൊല്ലാതിരിക്കാൻ പറ്റും, കൊല്ലാതിരിക്കാൻ പറ്റുമോ? പറ്റില്ലല്ലേ, പറ്റില്ലല്ലേ. ഓക്കെ, സെറ്റ്. യെസ്. ഇനി അടുത്തത് റൊമാൻസ്. ഇത് ഡയലോഗ് പഠിച്ചു പറയണം. നമ്മുടെ സൂര്യ പറയണ, ഞാൻ മലയാളത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഹായ് മാലിനി, ഇത് നിന്നോട് പറഞ്ഞേ പറ്റൂ, നീ അത്രയും സുന്ദരിയാണ്. ഐ ഹാവ് ഫോൾ ഇൻ ലവ് വിത്ത് യു. ഹായ് മാലിനി, നിന്നോട് കാര്യം പറയാനുണ്ട്. എന്താ? ഭയങ്കര ഇഷ്ടാ. ശരിക്കും? ശരിക്കും. അത് എത്ര ഇഷ്ടം? വെറുതെ. വെറുതെയോ? ആ, ശരിക്കും ലവറിന് എങ്ങനെ പ്രപ്പോസ് ചെയ്തേ? ആ ഒരു സ്റ്റോറി പറ. എങ്ങനെ കണ്ടുമുട്ടി, എങ്ങനെ പറ പേര് പറയാൻ പറ്റോ? വീട്ടില് വിഷയാവല്ലേ, അറിഞ്ഞു തുടങ്ങി. വീട്ടിൽ രണ്ടുപേർക്ക് അറിയോ? ഇല്ല, ഒളിപ്പിച്ചു വെച്ചിരിക്കുക. ഓക്കെ, നിങ്ങളുടെ ലവ് സ്റ്റോറി പോരട്ടെ. എങ്ങനെയാ പ്രപ്പോസ് ചെയ്ത്? അടക്കം പറയണം. ഞാൻ പോയി സ്കൂളില് പഠിക്കുമ്പോഴാണ്. എത്രയാ ക്ലാസ്സില്? പ്ലസ് ടു. സൈറ്റ് പോയി കണ്ട്, പിന്നെ സൈറ്റ് ഇങ്ങനെ എന്താ പറഞ്ഞു, അത് പോരട്ടെ. എങ്ങനെ പറഞ്ഞു? ഇങ്ങനെ ഇഷ്ടാണ്. തിരിച്ച് ഇങ്ങനെ ഞാൻ ചോദിച്ചു, രണ്ടു മൂന്ന് ദിവസം കഴിഞ്ഞപ്പോ ആലോചിച്ച് പറഞ്ഞു ഇഷ്ടാണ്. അത് ഞാൻ പറയുന്നുണ്ട്, പുറകെ നടന്ന് മെസ്സേജ് അയച്ചു. അങ്ങനെ അങ്ങനെയാണ് പ്രപ്പോസ് ചെയ്തത്. ഇപ്പൊ എത്ര വർഷമായി? 4 വർഷമായി.
ഹാപ്പി ആയിട്ട് പോണം. ഓക്കെ, ആള് ഈ നെഗറ്റീവ് കമന്റ്സ് കാണുമ്പോ ആൾക്ക് വിഷമാവില്ലേ? നമ്മൾ ഇഷ്ടപ്പെടുന്ന ഒരാൾ ഇങ്ങനെ പറയുമ്പോ പറയാറുണ്ടോ? ആൾക്കിഷ്ടാണ് ഈ മുടി വളർത്തുന്നത്? ഭയങ്കര ഇഷ്ടാണ്. അന്നും മുടി ഉണ്ടായിരുന്നില്ല. ഇപ്പൊ ഇത്രയും മുടി ഞങ്ങൾക്ക് ഇത് പറ്റുന്നില്ല മെയിൻറ്റെയിൻ ചെയ്യാൻ. ഇത് എങ്ങനെ എത്രയുണ്ട് മുടി? ലെങ്ത് എത്രയുണ്ട്? ഇതെങ്ങനെയാ ചെടിയൊക്കെ എങ്ങനെയാ ഇത് മെയിൻറ്റെയിൻ ചെയ്യുന്നത്? ഞങ്ങള് ഇത് ഇപ്പൊ നിങ്ങൾക്ക് ഒരു ടീം ഉണ്ടല്ലോ, ഈ ഹെയറിന്റെ ഒക്കെ ഒരു ഫുൾ ഒരു ഗ്യാങ് ടീം ഉണ്ടല്ലോ, അപ്പൊ അവിടെ എന്തൊക്കെ പ്രവർത്തനങ്ങളാ നിങ്ങൾ? മുടി ചാരിറ്റി ചാരിറ്റി എന്ന് പറയുമ്പോ നിങ്ങള് എല്ലാ സഹായം പിന്നെ ഡൊണേറ്റ് ചെയ്യും. സ്റ്റാർ മാജിക്കിൽ വന്നിട്ടുണ്ടായിരുന്നു അല്ലേ നിങ്ങളുടെ ടീം മുഴുവനായിട്ട്? അന്നും കൊറേ വൈറൽ ആയിട്ടുണ്ടായിരുന്നു വീഡിയോസ് ഒക്കെ. അതെ, സ്റ്റാർ മാജിക് കഴിഞ്ഞപ്പോഴെന്തായിരുന്നു റിയാക്ഷൻ എല്ലാവരുടെയും? അത് കഴിഞ്ഞ് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോഴിട്ടുണ്ട്. അന്ന് മുടി അഴിച്ചിട്ടില്ലായിരുന്നു അല്ലേ? ഞങ്ങക്ക് ലാസ്റ്റ് അഴിച്ചു കാണിച്ചു തരണേ മുടി. ഓക്കെ, ആൻഡ് ലാസ്റ്റ് ഒരു ഈ നെഗറ്റീവ് കമന്റ്സ് ഇടുന്ന ആളുകളുണ്ടല്ലോ, അപ്പൊ അവരെ അവരോടാണ് പറയാനുള്ളത്, ഒരു ഡയലോഗാണ്, മാസ്സായിട്ട് അങ്ങ് പറയണം. ഓക്കെ, ഇനി നെഗറ്റീവ് കമന്റ്സ് ഇടുന്ന ഒരാളാണ്, അതിപ്പോ താഴത്തിൽ പറയുന്നവനാണെങ്കിലും ശരി, തെരു ചേർത്ത് പറയുന്നവനാണെങ്കിലും ശരി, അവരെ ഞങ്ങൾ കായികപരമായും ബുദ്ധിപരമായും നേരിടും. അതിപ്പോൾ താളത്തിൽ പറയുന്നവനാണെങ്കിലും താളത്തിൽ പറയുന്നവനാണെങ്കിലും തെറി ചേർത്ത് പറയുന്നവനാണെങ്കിൽ ശരി, തെറി ചേർത്ത് പറയുന്നവനാണെങ്കിലും ശരി, അവരെ ഞങ്ങൾ കായികപരമായും ബുദ്ധിപരമായും നേരിടും. അവരെ കായികപരമായും ബുദ്ധിപരമായും നേരിടും. എന്താണ് ശരിക്കും ആഗ്രഹം ഇതുപോലെ സിനിമയിൽ എത്തുക എന്നാണോ? സിനിമയിൽ എത്താതല്ല, പണ്ട് ചെറുപ്പം ഒരു വിധം ഒരു അഞ്ചാറ് ഏഴ് വർഷം മുമ്പ് ഞാൻ ജൂനിയർ പോയില്ലായിരുന്നു ഇവിടെ എറണാകുളത്ത്. ആ ഇറണ്ട തന്നെ പോയേ, മുടി ഉള്ളപ്പോ തന്നെ അവന് വിളിക്കുമ്പോ ചെറിയ ചെറിയ എനിക്ക് വിളിക്കുമ്പോ അങ്ങനെ പോകണ്ടായിരുന്നു. പിന്നെ അത് നിന്നു, വീണ്ടും വീണ്ടും അങ്ങനെ പോണെന്ന് ആഗ്രഹമുണ്ട്. അതാണോ ഡ്രീം? ഏറ്റവും വലിയ ആഗ്രഹം എന്താ? സിനിമയില് കേറണമെങ്കിൽ നൈസായിട്ട് ചെറുതായിട്ടായാലും മതി, ചെറു ചെറുത് ഇങ്ങനെ സിനിമയിൽ എത്താൻ പറ്റട്ടെ, ഞങ്ങൾക്ക് വെയിറ്റിംഗ് ആണ്. ഓക്കെ, നമുക്ക് ലാലേട്ടന്റെ ഒരു മാസ് ഡയലോഗ് പറയാം. ഈ നെഗറ്റീവ് കമന്റ് കണ്ട് ഞാനൊന്നും പേടിക്കില്ല, നീ പോ മോനെ ദിനേശ. അടിപൊളി പൊളി പൊളി. നിങ്ങൾക്കൊരു ഗ്യാങ് ഉണ്ടല്ലോ, ഓളംകളി എന്ന് പറഞ്ഞൊരു ടീമുണ്ട് അല്ലേ? അപ്പൊ അവരെ കുറിച്ച് പറയാം. നിങ്ങൾ എപ്പോഴൊക്കെ പെർഫോമൻസ് നടത്താം? ഓണത്തിന് ഒരു 10-15 കളി ഉണ്ടാവും, നാലഞ്ച് ടീം ഉണ്ട് അവിടെ. ഈ ഓളംകളി എന്ന് പറയുമ്പോ എങ്ങനെയാ? ഓണംകളി എന്ന് പറയുമ്പോ ഒരു 10-70 പേരുണ്ടാവും, സെൻട്രലില് പാട്ട് പാടിയിട്ട് കളിക്കുക. രാമ രാവണ യുദ്ധം അതിന് കഥ ഉൾപാട്ടിന് മാർക്കും അടിപൊളി. അപ്പൊ ഈ 70 പേരല്ലേ ഒരു ടീമിലുണ്ടാവും? ഒരുമിച്ച് അടിപൊളി. അപ്പൊ അതിലൊരു പാട്ട് എന്തെങ്കിലും കണ്ണാടി നോക്കുവാൻ കല്യാണറാവ്, മന്ദാര തുമ്പിക്ക് മിന്നറാവ്, കനകാംബരം ഇനി ഇവൾ ചൂടണം, മധുമൊഴിയാളെ ഇനി കാണണം. കണ്ണാടി നോക്കുവാൻ കല്യാണറാവ്, മന്ദാര തുമ്പിക്ക് മിന്നറാവ്, കനകാംബരം ഇനി ഇവൾ ചൂടണം, മധുമൊഴിയാളെ ഇനി കാണണം. ഇതാണോ പാടാൻ അറിയില്ല എന്ന് പറഞ്ഞേ? നന്നായിട്ട് പാടി, ഇത്ര പോലും എനിക്കറിയില്ല. അപ്പൊ എന്തായാലും സിനിമ എന്നാണ് ഏറ്റവും വലിയ ആഗ്രഹം എന്ന് എനിക്കറിയാം, സിനിമയിൽ എത്തുക എന്നതാണ് ആഗ്രഹം എന്നറിയാം. അപ്പൊ അതിനു വേണ്ടിയിട്ടാണ് ഈ റീൽസും ഇൻസ്റ്റഗ്രാം ഇൻഫ്ലുവൻസ് ഒക്കെ ആയതെന്ന് എനിക്കറിയാം. അപ്പൊ ഒരുപാട് നെഗറ്റീവ് കമന്റ്സ് ഉണ്ടെങ്കിൽ അതൊന്നും മൈൻഡ് ചെയ്യാതെ മുന്നോട്ട് പോവാണ്. ഓക്കെ, അത് എല്ലാവർക്കും പറ്റുന്ന ഒരു കാര്യമല്ല, എല്ലാവരും നെഗറ്റീവ് കമന്റ്സ് എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ അവിടെ നിർത്തിയിട്ട് പോകും, പക്ഷെ ഇതൊന്നും മൈൻഡ് ചെയ്ത് മുന്നോട്ട് പോവാണ്. എന്തായാലും ആ എന്താണോ ആഗ്രഹം അതൊക്കെ സാധിക്കട്ടെ. ഇപ്പോഴും സ്നേഹിക്കുന്ന ഒരുപാട് പേരുണ്ട്, അവരോട് എന്താ പറയാനുള്ളത്? എപ്പോഴും അവരെ സപ്പോർട്ട് വേണം, ബാക്കിയുള്ള സപ്പോർട്ട് ചെയ്യുന്നല്ല, സപ്പോർട്ട് വേണം, എല്ലാവരും സപ്പോർട്ട് വേണം. ഓക്കെ, ഫാൻസിനോട് എന്താ പറയാനുള്ളത്? ഇഷ്ടപ്പെടുന്ന കുറച്ച് പേരുണ്ടല്ലോ,
എന്നെ സ്നേഹിക്കുന്ന എല്ലാവർക്കും ഒരുപാട് നന്ദി. ഇനി നോക്കി നിങ്ങളുടെ സപ്പോർട്ട് എപ്പോഴും കൂടെ വേണം. അപ്പൊ എന്തായാലും ഒരുപാട് സന്തോഷം. താങ്ക് യു സോ മച്ച്.